അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാലനാശം വ്യാസദേവചരിതം ഇതു വ്യസനജാലനാശം വ്യസനജാലനാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 13 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ ചരണയുഗ്മങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. അഥ പഞ്ചമസ്കന്ധ 6ോऽധ്യായ. വ്യാസ ഉവാച. താമ്രേധ മൂർച്ഛിതേ ദൈത്യേ महिषक्रोधसंयुता समुद्यम्य गदां गुर्वीं देवानुपजगामः। तिष्ठन्त्वद्यसुरा सर्वे हन्यहं गतया किल। सर्वे बलिभुज कामं बलहीना सदैव हि। इत्युक्त्वा सौ गजारूढं सम्प्राप्य मदगर्विता जघानगदया तूर्णं बाहुमूले महाभुजा। सोऽपि वज्रेण घोरेण चिच्छेदाशु गदां च तां प्रहर्तुकामस्त्वरितो जगाम महिषं प्रति। हयारिरभिगोपेना खड्गमादाय सुप्रभं ययाविन्द्रं महावीर्यं प्रहरिष्यन्निवान्तिकं। बभूव च तयोर्युद्धं सर्वलोकभयावहम्। आयुधैर्विविधैस्तत्र मुनिविस्मयकारकम्। चकाराशु तदा दैत्यो मायां मोहकरीं किल। शाम्बरीं सर्वलोकघ्निं मुनीनामपि मोहिनीं। कोडिशो महिषास्तत्रास्तद्रूपास्तल्पराक्रमा
ദദൃശു സായുധാ സർവേ നിഘ്നന്തോ ദേവവാഹിനീം മഘവാ വിസ്മിതസ്തത്ര ദൃഷ്ട്വാ താം ദൈത്യനിർമ്മിതാം ബഭൂവാതിഭയോദ്വിഗ്നോ മായാം മോഹകരീം കില വരുണോപി സുസന്ദ്രസ്തതൈവ ധനനായക യമോ ഹുതാശന സൂര്യ ശീതരശ്മിർ ഭയാതുരാ പലായനപരാ സർവേ ബഭൂവുർമോഹിതാസുരാ ബ്രഹ്മവിഷ്ണുമഹേശാനാം സ്മരണം ചക്രുരുദ്യതാം തത്രാജഗ്മുശ്ചകാജേഷാം സ്മൃതമാത്രാസുരോത്തമാ ഹംസതാർക്ഷ്യവൃഷാരൂഢാസ്ത്രാതു കാമാം വരായുധാ ശൗരിസ്താം മോഹിനീം ദൃഷ്ട്വാ സുദർശനമധോജ്വലം മുമോച തത്തേജസൈവ മായാസാ വിലയം ഗതാ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം മുതൽ 13 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇന്ന് ഭാഷാഗാനമായി വഞ്ചിപ്പാട്ടിൻ്റെ ഇണത്തിൽ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. താമ്രന്മൂർച്ഛിതനായപ്പോൾ മഹിഷനോ ഉഗ്രമായ ഗദയും ധരിച്ചു കൊണ്ടു പോരിനായി വന്നു. ദേവന്മാരെ നിങ്ങളെ ഞാൻ ഗദ കൊണ്ടു ഇല്ലാതാക്കും. നിങ്ങളെല്ലാം വെറും ബലിക്കാക്കകൾ മാത്രം എന്നു അട്ടഹസിച്ചവൻ മതോന്മത്തൻ മഹീഷനും ഗജാരൂഢൻ ദേവേന്ദ്രനെ ആഞ്ഞടിച്ചല്ലോ. ഇന്ദ്രൻ തൻ്റെ വജ്രത്തിനാൽ അതിനെ തകർത്തുവല്ലോ. പ്രഹരിക്കാൻ പാഞ്ഞെടുത്തു ദേവദേവേശൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മഹീഷനും തിളങ്ങുന്ന വാളുമായി വെട്ടാനായി മഹേന്ദ്രന്റെ സമീപത്തേക്കോടിയെത്തിനാൻ. യുദ്ധം കണ്ടു ലോകമാകെ ഭയപ്പെട്ടു. പലതരമായുധങ്ങൾ പ്രയോഗിച്ചു. യുദ്ധം വിസ്മയം, സർവലോകം നശിപ്പിക്കും. ശാംബരിയാം മായകളെ മഹീഷനോ പ്രയോഗിച്ചു. ചിത്രം വിചിത്രം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മഹീഷനു തുല്യമായ കോടിക്കണക്കിനു ദൈത്യർ
മഹേന്ദ്രന്റെ സൈന്യത്തെ നശിപ്പിക്കാൻ നോയി. ദൈത്യനിർമ്മിതമായുള്ള മായ കണ്ടു ദേവേന്ദ്രനും അത്ഭുതമായി അതിനൊപ്പം ഭയവുമേറി. വരുണനും ഭയപ്പെട്ടു, കുബേരനും യമൻ താനും അഗ്നിയും രവിയും ഹിന്ദുമാരും ഭയന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അതു കണ്ടു പേടിച്ചതാം ദേവജനം ആ സമയം അജശിവഹരിമാരെ സ്മരിച്ചുവല്ലോ. അമരന്മാർ സ്മരിച്ച നേരം അവരോ പ്രത്യക്ഷമായി ഹംസഗരുഡ വൃഷത്തിൻ മുകളിലേറി. മോഹിപ്പിക്കും മായ കണ്ടു വിഷ്ണു ചക്രം പ്രയോഗിച്ചു. ദൈത്യമായ അതിനാലെ നിർവീര്യമായി. ദൈത്യമായ അതിനാലെ നിർവീര്യമായി. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, മായേ ശരണം, അമ്മേ ശരണം, കാളി ശരണം, ഭദ്രേ ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയുടെ 444 ദിവസമാണ് ഇന്ന്. ശ്രീമദ് ദേവി ഭാഗവതത്തിൽ 5-ാമത്തെ സ്കന്ധം 6-ാമത്തെ അധ്യായം 1-ാമത്തെ ശ്ലോകം മുതൽ 13 കൂടിയുള്ള ശ്ലോകങ്ങളെയാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്യുന്നത്. ആ ശ്ലോകങ്ങളിലേക്ക് കടക്കാം. ദേവന്മാരും ദാനവന്മാരും തമ്മിലുള്ള യുദ്ധം, അതാണ് കഴിഞ്ഞ ദിവസവും നമ്മൾ കേട്ടത്, കഴിഞ്ഞ അധ്യായത്തിലും കേട്ടത്. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. വേദവ്യാസൻ പറഞ്ഞു തുടങ്ങുന്നു: താമ്രേധമൂർച്ഛിതേ ദൈത്യേ മഹിഷക്രോധസംയുത സമുദ്യമ്യ ഗദാം ഗുർവിം ദേവാനുപജഗാമഹ. താമ്രൻ മൂർച്ഛിതനായപ്പോൾ അല്ലെങ്കിൽ മോഹാലസ്യപ്പെട്ടു വീണപ്പോൾ
മഹിഷാസുരൻ, ക്രോധസംയുത മഹിഷ, ക്രോധം കൊണ്ട് ആ ദേഷ്യത്തോടു കൂടിയ മഹിഷൻ ഉഗ്രമായ സമുദ്യമ ഗദാം ഗുർവീം ദേവാനുപജഗാമഹ, ഒരു ഗദ എടുത്തുകൊണ്ട് ദേവന്മാരുടെ നേർക്ക് പാഞ്ഞെടുത്തു. തിഷ്ഠന്ത്വംദ്യ സുരാ സർവേ ഹന്യഹം ഗദയാ കില സർവേ ബലിഭുജ കാമം ബലഹീന സദൈവ ഹി. സകല ദേവന്മാരും അവിടെ നിൽക്കൂ, നിങ്ങളെയൊക്കെ ഞാൻ ഈ ഗദ കൊണ്ട് വകവരുത്തുന്നുണ്ട്, ഇല്ലാതെയാക്കുന്നുണ്ട്, നിങ്ങളെ കൊന്നു തള്ളുന്നുണ്ട്. നിങ്ങളൊക്കെ വെറും ആ ബലിക്കാക്കകൾ മാത്രമാണ്, നിങ്ങൾ സദാ ദുർബലന്മാരാണ്. ഇത്യുക്വാസൗ ഗജാരൂഢം സംപ്രാപ്യ മദഗർവിത ജഘാന ഗദയാ തൂർണം ബാഹുമൂലേ മഹാഭുജ. ഇങ്ങനെ ഗർജിച്ചും കൊണ്ട് ഇത്യുക്വാസൗ ഗജാരൂഢം സംപ്രാപ്യ മദഗർവിത, മദഗർവിതനായി മദം കൊണ്ട് അഹങ്കാരം വന്നിട്ടുള്ള ആ മഹിഷൻ മഹാബാഹുവും ഗജാരൂഢനുമായിരിക്കുന്ന ആ ആനയുടെ പുറത്ത് ഇരിക്കുന്ന ദേവേന്ദ്രൻ്റെ തോളിൽ മഹാഭുജ, ആ ബാഹുമൂലെ തോളിൽ ഗദ കൊണ്ട് ജഘാന ഗദയാ തൂർണം, ഗദ കൊണ്ട് ആഞ്ഞ് പ്രഹരിച്ചു. സോപി വജ്രേണ ഘോരേണ ചിച്ഛേദാശു ഗദാം ചതാം. ഇന്ദ്രൻ വജ്രായുധം കൊണ്ട് ആ ഗദയെ ചിച്ഛേദ തകർത്തെറിഞ്ഞതിനു ശേഷം അവനെ പ്രഹരിക്കാനായി മഹിഷന്റെ നേർക്ക് ആ വജ്രായുധവുമായിട്ട് ദേവേന്ദ്രൻ പാഞ്ഞെടുത്തു. പ്രഹർത്തു കാമസ്ത്വരിതോ ജഗാമ മഹിഷം പ്രതി. ഹയാരിരപി, ആരാണ് ഹയാരി? അത് മഹിഷം അല്ലേ, കുതിരയുടെ എതിരാളിയാണ് പോത്ത്. അപ്പോ ആ ഹയാരിരപി കോപേന, ആ മഹിഷവും ദേഷ്യത്തോടുകൂടി ഖഡ്ഗമാദായ സുപ്രഭം, നല്ല പ്രഭയുള്ള തിളങ്ങുന്ന വാളുമെടുത്തുകൊണ്ട് വെട്ടാനായിട്ട് യയാവിന്ദ്രം മഹാവീര്യം പ്രഹരിഷ്യന്നിവാന്തകം, ആ ദേവേന്ദ്രനെ കൊല്ലാൻ ദേഷ്യത്തോടുകൂടി മഹാപരാക്രമിയായ മഹിഷാസുരൻ അടുത്തേക്ക് ചെല്ലുന്നു. ബഭൂവച തയോർ യുദ്ധം സർവലോകഭയാവഹം ആയുധൈർ വിവിധൈസ്തത്ര മുനിവിസ്മയകാരകം. അവർ തമ്മിലുണ്ടായ യുദ്ധം എന്ന് പറഞ്ഞാൽ സർവലോകങ്ങൾക്കും സമസ്ത ലോകങ്ങൾക്കും ഭയത്തെ ഉണ്ടാക്കുന്നതാണ്. അനേക തരത്തിലുള്ള ആയുധൈർ വിവിധൈസ്തത്ര, പലതരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചു. എന്തിന്? മുനിവിസ്മയകാരകം, മഹർഷിമാർക്ക് പോലും ആ യുദ്ധം വലിയ വിസ്മയമായി, അത്ഭുതമായി. ചകാരാശു തഥാ ദൈത്യോ മായാം മോഹകരിം കില ശാംബരിം സർവലോകഹിം മുനീനാമപി മോഹിനിം. അപ്പോഴേക്കും സകല ലോകങ്ങളെയും നശിപ്പിക്കുന്ന, മുനിമാരെ പോലും മോഹിപ്പിക്കുന്ന, അത്ഭുതകരമായിരിക്കുന്ന അനേകം ശാംബരിമായകൾ അസുരൻ പ്രയോഗിക്കാൻ തുടങ്ങി. ഇത് ഈ ശാംബരിമായയുടെ പ്രത്യേകത, ആരാണോ പ്രയോഗിക്കുന്നത് അയാളുടെ രൂപത്തിൽ, അതേ രൂപത്തിലും ഭാവത്തിലും നിരവധി ആളുകൾ ഉള്ളതുപോലെ തോന്നും. കോടിശോ മഹിഷാസ്തത്ര തദ്രൂപാസ്തൽപരാക്രമ, സാക്ഷാൽ മഹിഷന്റെ രൂപവും അതേപോലെ തൽപരാക്രമ, ആ മഹിഷന്റെ പരാക്രമ വീര്യവും ഒരുമിച്ച് ചേർന്നിട്ടുള്ള കോടിക്കണക്കിന് മഹിഷന്മാര്. ദദൃശു സായുധാ സർവേ നിഘ്നന്തോ ദേവവാഹിനിയും, ദേവസൈന്യങ്ങളെ മുഴുവൻ ഇല്ലാതെയാക്കാൻ തീർച്ചപ്പെടുത്തിക്കൊണ്ട് ആ രണാങ്കണത്തിൽ കോടിക്കണക്കിന് മഹിഷങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ആയുധധാരികളാണ് അവരൊക്കെ തന്നെ. ദേവസൈന്യങ്ങളെ കൊല്ലാൻ തുടങ്ങി. മഘവ വിസ്മിതസ്തത്ര ദൃഷ്ടുവാ താം ദൈത്യനിർമ്മിതാം ബഭൂവാദി ഭയോദ്വിഗ്നോ മായാം മോഹകരീം കില. ദൈത്യനിർമ്മിതമായിരിക്കുന്ന ആ മായ കണ്ടിട്ട് ദേവേന്ദ്രൻ പോലും അത്ഭുതപ്പെട്ടു. മോഹിപ്പിക്കുന്നതാണ്, മായാം മോഹകരീം. അത് കണ്ട് അദ്ദേഹം, ആ ദേവേന്ദ്രൻ, ആ സുരാധിപൻ വിറച്ചുപോയി, ഭയപ്പെട്ടുപോയി എന്ന് പറയുന്നു. വരുണോപി, വരുണനോ സുസന്ത്രസ്തൈവ ധനനായക യമോ ഹുതാശന സൂര്യ ശീതരശ്മിർ ഭയാതുര. ഇവിടെ ആ ദേവേന്ദ്രൻ അത് കണ്ട് അത്ഭുതപ്പെട്ടു. ദേവേന്ദ്രൻ അത്ഭുതപ്പെടുകയും ഭയം കൊണ്ട് വിറയ്ക്കുകയും ചെയ്തു. ദേവേന്ദ്രൻ്റെ ഈ അവസ്ഥ കണ്ടപ്പോൾ
വരുണൻ, അതേപോലെ പേടിച്ചു കുബേരൻ, യമൻ, ധനനായകൻ കുബേരനാണ്. യമൻ ഹുതാശനഹ, അഗ്നി, സൂര്യൻ, ശീതരശ്മി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, ഇവരൊക്കെ തന്നെ ഭയാതുരരായി മാറി, ഭയചകിതരായി മാറി. പലായനപരാ സർവേ ബഭൂവുർ മോഹിതാസുര. അത് കണ്ട് മോഹിച്ച് ഓടാൻ തുടങ്ങിയ സകല ദേവന്മാരും പെട്ടെന്ന് ബ്രഹ്മവിഷ്ണു മഹേശാനാം സ്മരണം ചക്രുരുദ്യത. ബ്രഹ്മാവിനെ, വിഷ്ണുവിനെ, മഹാദേവനെ, ആ ത്രിമൂർത്തികളെ അവരെ സ്മരിക്കാൻ തുടങ്ങി. മനസ്സുകൊണ്ട് അവരെ വിചാരിച്ചു. തത്രാജഗ്മുശ്ചകാജേഷാം സ്മൃതമാത്രാസുരോത്തമ ഹംസതാർക്ഷ്യവൃഷാരൂഢാസ്ത്രാതുകാമ വരായുധ. ദേവോത്തമന്മാരായിരിക്കുന്ന ആ ശ്രേഷ്ഠരായ ത്രിമൂർത്തികൾ, ബ്രഹ്മാവ്, വിഷ്ണു, അതേപോലെ മഹാദേവൻ, വിധി, വിഷ്ണു, അതേപോലെ തന്നെ വിശ്വനാഥൻ, ഈ മൂന്ന് പേരും ആ ദേവന്മാര് സ്മരിച്ച മാത്രയിൽ തന്നെ, സ്മരണ മാത്രയിൽ തന്നെ, സ്മൃതമാത്ര സുരോത്തമ ഉത്തമന്മാരായിട്ടുള്ള ദേവന്മാര് അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവരെ രക്ഷിക്കാനായി ഹംസതാർക്ഷ്യ വൃഷാരൂഢ സ്ത്രാതുകാമ വരായുധ, ശ്രേഷ്ഠമായിട്ടുള്ള ആയുധങ്ങളൊക്കെ ധരിച്ച് അവരെ രക്ഷിക്കാൻ ആഗ്രഹിച്ചും കൊണ്ട്, ദേവന്മാരെ രക്ഷിക്കണം എന്നാഗ്രഹിച്ചും കൊണ്ട് ഹംസതാർക്ഷ്യ വൃഷാരൂഢ, ഹംസം താർക്ഷ്യൻ വൃഷം, ഹംസം അരയന്നം, ഗരുഡൻ, അതേപോലെ വൃഷം കാള. അപ്പോൾ ഈ രീതിയിൽ ആ വാഹനങ്ങളുടെ പുറത്തു കയറിയിട്ട് അവര് അവിടേക്ക് വരുന്നു. ശൗര്യസ്താം മോഹിനിം ദൃഷ്ട്വാ സുദർശനമഥോജ്വലം. ആ അസുരമായ കണ്ട് വിഷ്ണു തൻ്റെ ഉജ്ജ്വലമായ സുദർശനത്തെ അവിടെ പ്രയോഗിച്ചു. മുമോജ തത്തേജസൈവ മായാസാവിലയം ഗത. അതിൻ്റെ തേജസ്സിൽ സുദർശന ചക്രം, എല്ലാവരെയും ഇല്ലാതെയാക്കുന്ന കാലചക്രം, ആ കാലചക്രത്തിൻ്റെ തേജസ്സിൽ അസുരമായ ആ ദൈത്യൻ ഉണ്ടാക്കിയ ശാംബരിയുമായ അവിടെ നിശേഷം ഇല്ലാതെയായി, അത് ഭഗവാനിലേക്ക് തന്നെ ലയിച്ചുപോയി. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.